ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡ്യൂക്ക് 200ൻ്റെ റിവ്യൂ ആണ്. എൻ്റെ ബൈക്ക് തന്നെയാണ് മുന്നിലിരിക്കുന്നത്. 2020 ജനുവരി 1 BS4 സെഗ്മെൻറ്റിലുള്ള ഡ്യൂക്ക് 200 ആണ് ഇന്ന് എൻ്റെ മുന്നിലുള്ളത്. സോ ഒരുപാട് ആളുകൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ബൈക്ക് റിവ്യൂ ഇടുക, ചേട്ടാ ഡ്യൂക്കിൻ്റെ റിവ്യൂ ചെയ്യുമെന്ന് പറയണ്ടായിരുന്നു. ഈ ഒരു ബൈക്കിൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നിയ കാര്യങ്ങൾ, അതായത് നെഗറ്റീവും പോസിറ്റീവും, ആ ഒരു കാര്യം മാത്രം പറയാനാണ് ഞാൻ വന്നേക്കണത്. അല്ലാതെ മുഴുവനായിട്ട് ഒരു റിവ്യൂ ചെയ്യാനുള്ള ഒരു മൂഡിലല്ല ഞാൻ വന്നേക്കണത്. റൈഡൊക്കെ പോകണമെങ്കിൽ നമുക്ക് സിംഗിളായിട്ട് പോകണതാണ് കുറച്ചും കൂടി നല്ലത് ഈ ഒരു വണ്ടിയിൽ. കാരണം ഈ പുറകിലിരിക്കുന്ന ആൾക്ക് കുറച്ചും കൂടി ബാക്ക് പെയിൻ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കോർണറിങ് ഒരു രക്ഷയുമില്ല. കാരണം ഭയങ്കര കുട്ടിത്തമാണ് ചില സമയത്തൊക്കെ. ഈ കൊച്ചുങ്ങളെ പോലെയാണ് ചില സമയത്തൊക്കെ കാണിക്കുന്നത്. ചില സമയത്ത് ഭയങ്കര ഭ്രാന്തമായ രീതിയിലായിരിക്കും പെരുമാറ്റം നമ്മളോടുള്ളത്. കാരണം ഭയങ്കര ഒരു അലർച്ച പോലെയൊക്കെയാണ് ചില സമയത്തൊക്കെ. RPM ഒക്കെ അടിച്ച് ഒരു കിണ്ണം കാച്ച് നല്ല കിലോമീറ്റർ സ്പീഡിൽ പോകുമ്പോൾ അവരുടെ വേറെ മൂഡാണ് സംഭവം. അപ്പോൾ ഞാൻ ഈ ഒരു ബൈക്ക് എടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞത് ഇതിൻ്റെ വോയിസാണ്. ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറയുന്നത് ഇതിൻ്റെ വോയിസാണ്. ഈ ഒരു സൈലൻസറി എന്ന് പറഞ്ഞ ഒരു സൗണ്ട് കാരണം കൊണ്ടാണ് ഞാൻ ഈ വണ്ടി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണം. 2012 കാലഘട്ടം മുതലുള്ള ഒരു മനസ്സിലുള്ള ഒരു ആഗ്രഹമാണ് ഈ ഒരു ബൈക്ക് എടുക്കണമെന്ന്. പക്ഷേ അതും പറഞ്ഞ ഒരു ഡ്രീം ബൈക്കൊന്നും അല്ലട്ടോ ഇതിൻ്റെ. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു ബൈക്കുമാണെന്നും കൂടി പറയാം. ഇടവഴികളിലൂടെയൊക്കെ പോകുമ്പോഴായിരിക്കും അതിൻ്റെ സൗണ്ടിൻ്റെ ഒരു ക്വാളിറ്റി ഭയങ്കര നമുക്ക് ചെവിയിലേക്ക് അടിച്ച് കിട്ടണത്. ആ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു വേറൊരു ഫീലാണ് വണ്ടി ഓടിക്കാൻ തന്നെ. വണ്ടി ഭയങ്കര കുഞ്ഞു വണ്ടിയാണ്, കുട്ടി വണ്ടിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എന്തൊരാ ശരീരി എന്ത് എൻ്റെ അമ്മ ഞാനിവിടെ റിവ്യൂ ചെയ്യണ ബൈക്കിൻ്റെ ഉച്ചയ്ക്ക് എന്ത് അമ്മ എൻ്റെ പൊന്നമ്മ ഞാനൊന്ന് ബൈക്ക് റിവ്യൂ എടുത്തേക്കട്ടെ, എന്നിട്ട് എന്താ സെറ്റാക്കുക. അപ്പം ഞാൻ റിവ്യൂ അയ്യോ അമ്മ അമ്മ ക്യാമറയായിട്ട് ഇറങ്ങി എൻ്റെ ഫ്യൂച്ചർ നോക്കണ്ടേ. ഞാൻ ഇന്ന് വീഡിയോ ഇട്ടില്ലെങ്കിൽ ഷോ പോകൂലെന്ന് ഓർത്തിട്ടാണ് ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയത്. അമ്മ അങ്ങനെ പറയില്ലേ, ഞാനപ്പോൾ ഇതെടുത്ത് തീർത്തിട്ട് നമുക്ക് സെറ്റാക്കാത്. അയ്യോ അമ്മ അതല്ല അമ്മ അതേ എൻ്റെ അമ്മ അതേ ചാള വേണോ അയില വേണോ? ചാളേ അയിലേല പിന്നെ പൊന്നും മേടിച്ചിട്ട് തന്നെ കാര്യം. എവിടെ നമുക്കപ്പേ ഡ്യൂക്ക് 200 റിവ്യൂ പിന്നെ എടുക്കാം. ഇന്ന് കറി ഉണ്ടാക്കണ വീഡിയോ എടുക്കാം. അല്ല പിന്നെ മേടിച്ചിട്ട് തന്നെ കാര്യം. മീനൊക്കെ കൊടുക്കാത്ത വിലയാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇപ്പം ചാളക്കൊക്കെ ഭയങ്കര കാശാണ്. ഞാൻ മാർക്കറ്റിൽ പോകണോണ്ടുള്ള ഒരു അനുഭവം വെച്ച് പറയുന്നതാണ്. മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. വരാപ്പുഴ മാർക്കറ്റ് നിങ്ങൾ അതാ അപ്പോൾ നമ്മൾ മാർക്കറ്റ് എത്തി. ഇനിയിപ്പം മീൻ മേടിക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലണം. ഭയങ്കര തിരക്കട്ടെ മാർക്കറ്റിൽ. രാവിലെയാണല്ലോ, ഏകദേശം ഒരു 9 മണി ആ റേഞ്ചൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ ഈ ഒരു ടൈമിൽ. പോലീസുകാരൊക്കെ നിൽപ്പുണ്ട്. ഇനിയിപ്പോൾ ഞാനെന്താണ് ക്യാമറയിൽ നോക്കി പിടിച്ചത് വന്നെങ്കിലായിരിക്കുള്ളൂ ചോദ്യമായിരിക്കുള്ളൂ ഇവർ. പക്ഷെ നമുക്ക് മീൻ മേടിച്ചേ പറ്റുള്ളൂ. നമ്മൾ വീട്ടിലേക്കുള്ള മീൻ മേടിക്കാനായിട്ട് ഇറങ്ങിയത് ഇവിടെ നിന്നാണ്. ഇതിലെയാണ് സ്ഥലം. ചാള എന്തോ ചേട്ടാ 150. അതിൽ അതെന്തോ 120. ഒരുപാടുണ്ടല്ലോ. ചെമ്മീനൊക്കെ നോക്കി കൊടുക്കത്തെ പൈസ ആയിരിക്കുള്ളൂ ചെമ്മീനൊക്കെ. ചാള എന്തോ ചേട്ടാ, ചാള എന്തോലെ കണമ്പ്. എല്ലാവരും എന്നെ നോക്കണുണ്ട്. കാരണം ക്യാമറയൊക്കെ തൂക്കി പിടിച്ച് ഈ ജാക്കറ്റ് പോലെ സാധനങ്ങളൊക്കെ ഇട്ട് വന്നു കഴിയുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു മാനസികാവസ്ഥയാണത്. സോ അത് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആ ചാള തന്നെ മേടിക്കാമല്ലേ ചേട്ടി? ചാള ചേട്ടാ എന്ത് വിലയാണത്? 100 രൂപ മതി. ചാള മേടിച്ചു, 100 രൂപക്ക് മേടിച്ചു. നമുക്ക് ഡ്യൂക്ക് 200 റിവ്യൂ നമുക്ക് പിന്നെ ചെയ്യാം. വഴിയിൽ വന്ന് കിടക്കണ നോക്കിയേ രണ്ടും കൂടി ബ്ലോക്കാക്കി ഇവിടെയൊക്കെ. ഭംഗിയായിട്ട് നമുക്ക് ചാളക്കറി ഉണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കുറച്ച് കപ്പയും കൂടി മേടിക്കാം. എന്തോ ചേട്ടാ? 30 രൂപ മതി ചേട്ടാ. ആ ഒരു പൈസ കൊടുത്തു. കാരണം ഞാൻ മാർക്കറ്റിൽ പോകുമ്പോൾ ഈ ഒരു വണ്ടിക്കല്ല വേണം, ഡ്യൂക്കിനല്ല ഞാൻ ഈ മാർക്കറ്റിൽ പോകാറുള്ളത്. ഞാൻ പോകുന്നത് മറ്റേ എൻ്റെ സ്പ്ലെൻഡറിലാണ് കുറച്ചും കൂടി സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ കംഫർട്ടബിളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരുപാട് സാധനങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ പറ്റും അതിൽ. ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ളൊരു ബൈക്കാണ് അത്.
ഓക്കെ, ഞാനപ്പോൾ വീട്ടിലെത്തി. ഇനി അമ്മയുടെ വക വേറെ ഉണ്ടാവും. ഇനിയിപ്പോൾ മീൻ ചീഞ്ഞാണോ ഇതാണെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ചീഞ്ഞെന്ന് മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് വേറെ ഒച്ചപ്പാടൊക്കെ ഉണ്ടാവും. ഡോറച്ചു. ഇനിയിപ്പോൾ നമുക്ക് മീൻ കറി ഉണ്ടാക്കാം. അമ്മേ, വലിയ വീടാണ് കേട്ടോ, വലിയ വീടാണ്. പക്ഷേ ഇതെൻ്റെ സ്വന്തമല്ല. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഒരു വീട് ഉണ്ടാക്കുക എന്നാണ്, ഒരു വീട് വയ്ക്കണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. മേടിച്ച് ചാള പിന്നെ കപ്പയും മേടിച്ചിട്ടുണ്ട്. 100 രൂപ മേടിച്ച്, അപ്പോൾ 30 രൂപ മേടിച്ച്. ഓക്കെ, അപ്പോൾ നമുക്ക് മീൻ കറി ഉണ്ടാക്കാൻ പോണ വിഷ്വൽസിലേക്ക് പോവാം. ഒരു ഫണ്ടിൻ്റെ പേര് ചെയ്യുന്നുള്ളൂ, വേറെ ആരും എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പൂരെ തെറിയൊന്നും നടത്തല്ലേ. ഓക്കെ, അതേ ഹെൽമെറ്റൊക്കെ ഊരി ക്യാപ്പ് മാസ്കൊക്കെ വെച്ച് വന്നിട്ടുണ്ട്. ഹെൽമെറ്റ് ഇട്ട് മീൻ കറി വെക്കണം എന്ന് പറഞ്ഞ് പിന്നെ ഞാൻ അത് മതി പിന്നെ ഏകദേശം ആവാൻ വേണ്ടി. അമ്മ അവിടെ മീൻ വെട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സഹായിക്കാനായിട്ട് ഒരു സുഹൃത്തും കൂടെ വന്നിട്ടുണ്ട്. പക്ഷേ ഏകദേശം എത്ര മിനിറ്റ് പിടിക്കും കറി ഉണ്ടാക്കി കഴിയാൻ? അരമണിക്കൂറാണ്. പിന്നെ ചാളക്കറി ഉണ്ടാക്കാനാ അരമണിക്കൂർ മതിയല്ലേ? ഇങ്ങനെ ഇത് നമ്മൾ ചെലമ്പി കളയണ ചെതമ്പലല്ലേ? അപ്പോൾ കണ്ട ഗൈസ്, അപ്പോൾ അത് ചെതമ്പലാണ് കളയണത്. ഇപ്പോൾ കല്ലും ഇട്ട് വൃത്തം കളയാം, പിന്നെ നമുക്ക് കത്തിയും കൊണ്ട് കളയാൻ പറ്റും. അപ്പോൾ അത് പോയില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. ആ ഗൈസ്, അപ്പോൾ അത് കണ്ട, അത് കളഞ്ഞില്ലെങ്കിൽ പണി പാളും. തൊണ്ടേ തട്ടും, അതാണ് അമ്മ പറഞ്ഞേക്കണത്. ചെയ്യണാണ് ജീവിതത്തിൽ. സന്തോഷമായി. ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇല്ല, കുഞ്ഞിലെ ചെറുപ്പത്തിലേ ചെയ്തിട്ടുണ്ട്. കുഞ്ഞിലെ പിന്നെ ജോലി തിരക്കായിട്ട് ചെയ്യാൻ കാലത്ത് ചെയ്തിട്ടുണ്ട്. വലുതായപ്പോ ഒരു ഉള്ളിൽ കൊണ്ട് പോലും വിളിക്കൂല. സവാളയൊക്കെ നല്ല ശരിയാക്കാറുണ്ട്, പച്ചവളമൊക്കെ ശരിയാക്കി കൊടുക്കാറുണ്ട്. പഠിപ്പിച്ചു തരാം. ഇനി എനിക്കൊരു പെങ്കൊച്ചില്ലല്ലോ, ഇങ്ങനെ പഠിപ്പിച്ചെടുക്കാൻ. ഇങ്ങനല്ലേ? ഇങ്ങനെ കളഞ്ഞെടുക്കാതെ കൈക്ക് പോലെ ഇത് പോയി പോയി രാവിലെ ചെയ്തിട്ടുണ്ട്. കാക്ക മലന്ന് പറക്കൂന്നൊന്ന് നോക്കട്ടെ. ഒരു പോലും മലന്ന് പറക്കണില്ലടോ. അങ്ങനെയല്ല, അത് ഒരച്ചുള്ള പെട്ടെന്ന് ഞാൻ ചെയ്യാൻ നിങ്ങോട്ട് മാറി. ഇനി ഇതും പറഞ്ഞ് കമന്റ് ബോക്സിൽ വിളിക്കലുണ്ടോ? കളിയാക്കിയൊന്നും ചെയ്യല്ലേ? മീൻ വിട്ടാ വിളിക്കുമോ? പാടില്ലാത്തടത്തൊക്കെ അവനാണ് ചെയ്യണ. അതെ, വയ്യാതെ കയ്യിലേ, അമ്മയുടെ കയ്യിലേ മുള്ള് കയറി ഒരു ദിവസം. അപ്പൊ ആ മുള്ള് കയറിയപ്പോ പിന്നെ ഞാനായിരുന്നു ഫുള്ള് പാചകങ്ങളൊക്കെ. എന്നിട്ട് എല്ലാ സമയം ചായ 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 ചോറ് എന്നൊക്കെ പറഞ്ഞ് റൂമിൽ നിന്ന് വിളിച്ചോടെ. അപ്പൊ ഞാനെല്ലാം എത്തിച്ചു. എന്നിട്ട് ചെയ്തില്ല, അതൊക്കെയാണ് പറയണത്. ഒന്നും ചെയ്യാറില്ലെന്നാ പറയണത്. പക്ഷെ നമ്മുടെ കഴിഞ്ഞ ലോക്ക്ഡൗൺ ഇല്ലേ, കഴിഞ്ഞ ലോക്ക്ഡൗണിൽ, ആദ്യത്തെ ലോക്ക്ഡൗണില്ലേ, ഫസ്റ്റ് കൊറോണ എന്നിട്ട് ഒരു ലോക്ക്ഡൗൺ വന്നില്ലേ, ആ ലോക്ക്ഡൗൺ ആയിരുന്നു ആ ഒരു സംഭവം ഉണ്ടായിരുന്നത്. അമ്മ അമ്മയുടെ അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ. അമ്മ അങ്ങനെ പലതും പറയൂട്ടാ. അത് കാര്യം കൂടി നമുക്ക് കൈ കഴിയിട്ട് ഇനി കപ്പ നമ്മൾ നന്നാക്കി എടുക്കാൻ പോയാണ്. അമ്മ മീൻ ക്ലീൻ ചെയ്യണ സമയം കൊണ്ട് നമുക്ക് കപ്പയും കൂടി ശരിയാക്കി എടുക്കുക. ഇത് ഇവിടെ ഒരൊറ്റ വെട്ടി, അതിനുശേഷം ഇതിങ്ങനെ പൊളിച്ച് ഈ തൊണ്ട് കളയാം. ചിലവർ ഇങ്ങനെയൊക്കെ ചെയ്തു, അതിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ ഒരു വെട്ടിയിട്ട് പയ്യതങ്ങൾ പൊളിച്ച് കളഞ്ഞാൽ. ഇപ്പം അത് ഈ മറ്റേ ഭാഗം നിങ്ങൾ വെട്ടി കളഞ്ഞിട്ട് ഒരു ഒറ്റ വെട്ട്, അതിന് ശേഷം കണ്ട ഫുള്ളും തൊണ്ട് അത് പോയി, മുഴുവനായിട്ട് അത് കൊത്തം പോയി. അമ്മ ഇത് മുഴുവൻ എടുക്കണോ? മുഴുവൻ എടുക്കണോ? ചെറുതാക്ക് ചെറുതാക്കട്ടെ. അല്ല ചെറുതാക്ക, ഞാനത് ക്ലിയർ ചെയ്ത് വെച്ചതാണ്. ക്ലിയർ ആക്ക്. ക്ലിയർ ആക്കണ്ട, അമ്മ ക്ലിയർ ആക്കി. കിട്ടിയ അവസരം പാഴാക്കല്ല. ഞാൻ ഇവരെ കൊണ്ട് ചെയ്യിപ്പിച്ചാ നോക്കണേ. അപ്പോൾ അതേ ഉണ്ടമുളകൊക്കെ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേപ്പല, ഇഞ്ചി, ഉള്ളി,
ചെറിയ ഉള്ളിയില്ലേ ആ ഉള്ളിയേക്കാം. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഈ ഇഞ്ചിയും ഉള്ളിയും എടുത്തിട്ട് ചതച്ചെടുക്കണം. ചതച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഈ ഒരു ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. 3 ഇടാം, അല്ല കണ്ണീ തെറിക്കും. ഇനിയിപ്പോൾ നീറ്റിലായിരിക്കുള്ളൂ, കണ്ണടച്ച് പോകണത് ചെയ്യാൻ ഭയങ്കര നീറ്റിലായിരിക്കുമല്ലേ. ക്യാമറമാൻ എന്തെങ്കിലും പറ്റുന്നുണ്ടോ? കണ്ണടച്ച് പിടിച്ചോ. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു മെയിൻ ആയിട്ടുള്ള പ്രശ്നങ്ങൾ. കണ്ണ് കഴിഞ്ഞാൽ പിന്നെ കണ്ണ് ഉടുക്കത്ത് നീറ്റിലായിരിക്കുള്ളൂ. അതെ, അമ്മയാണെങ്കിൽ കണ്ണടയൊക്കെ വെച്ചിട്ടൊന്ന് ചതിക്കും. പിന്നെ അമ്മയ്ക്കൊന്നും അത്ര കുഴപ്പമുണ്ടാവില്ല. 2-3 പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം ഉണ്ടാവില്ല. ഇത്രയും ചതഞ്ഞിട്ടുണ്ട്. ഈ ചതഞ്ഞ് ഈ ഒരു ഉള്ളി എടുത്ത്, ചെറിയ ഉള്ളി എടുത്ത് ചതഞ്ഞ് ഉള്ളി ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ അത് ഇഞ്ചിയും ചതച്ചിട്ടുണ്ട്. ഇഞ്ചി ചതച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഇഞ്ചി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ചതഞ്ഞ കേട്ടോ. ഇഞ്ചി തേച്ച് ചതഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചിയും ഉള്ളിയും കൂടി നമുക്ക് ഒരുമിച്ച് ചതച്ചത് വെക്കണേന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം എല്ലാം ഒരു കറി തന്നെ ചേരാനുള്ളതല്ലേ. ശതം പറഞ്ഞ് നമ്മൾ ഉപ്പും മുളക് പൊടിയും എല്ലാം കൂടി ആയതിനെ ഇട്ട് കളയരുത്. എല്ലാത്തിനും അതിൻ്റെ ഒരു രീതിയുണ്ട്. ഇതേ ഉണ്ടമുളക് നമുക്ക് അപ്പയിലേക്ക് ഉപ്പിട്ടുണ്ടല്ലേ അമ്മേ? ഉപ്പിട്ടിട്ടുണ്ട്. ഇനി പച്ചമുളക് അതിലേക്ക് ഇടാൻ പോണേണ്. പച്ചമുളക് അരിഞ്ഞ് സെറ്റാക്കി ഇടണം. കീറിയിടാ പോലെ ഉണ്ടല്ലോ. ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആദ്യമേ കപ്പ കഴുകി ക്ലീനാക്കി കുക്കറിലേക്ക് വെച്ച ശേഷം ഉപ്പ് ആഡ് ചെയ്ത് പിന്നെ അതിന് ശേഷം മുളകും കൂടി ഉണ്ടമുളക് പച്ചമുളക് എന്തായാലും അതിലേക്ക് മുളക് ആഡ് ചെയ്യണം. പച്ചമുളക് പിന്നെ ചെറിയൊരു എരിച്ചിലുണ്ടാവുള്ളൂ കൈ. ഇനിയിപ്പോൾ പച്ചമുളക് ഇതിലേക്ക് അരിഞ്ഞിട്ടു. അപ്പോൾ കീറിയിട്ടിട്ടുണ്ട് ഞാൻ. ഇനിയിപ്പോൾ വേപ്പില കുറച്ച് ഇതൊന്ന് മിക്സ് ചെയ്യണം. ഉപ്പും പിന്നെ പച്ചമുളക് അരിഞ്ഞിട്ടും എല്ലാം കൂടി ഷേക്ക് ചെയ്ത് കൊടുത്ത ശേഷം മൂടിക നമ്മളെടുത്ത് മൂടിക വെക്കുക. മൂടുക ഓൾറൈറ്റ്. അപ്പോൾ അതേ ചട്ടി വെച്ചിട്ടുണ്ട് അടപ്പത്ത്. ഇതേ ചൂടാവണുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നതാണ് വെളിച്ചെണ്ണയാണ് അല്ലേ? വെളിച്ചെണ്ണ അല്ലേ? കുറച്ച് വെളിച്ചെണ്ണ. അപ്പോൾ ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. ചട്ടി ചൂടായി ഇതിനകത്തുള്ള വെള്ളം മുഴുവനും ഉണങ്ങി തീരുമ്പോൾ, അതായത് ചൂടായി ഉണങ്ങി തീരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്യണം. വെളിച്ചെണ്ണ ആഡ് ചെയ്ത ശേഷം അതിലേക്ക് ഈ ഇഞ്ചിയും ചതച്ച് വെച്ചേക്കണ ഈ ഉള്ളിയും കൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ വേണം. ചതച്ചില്ല നമ്മൾ നേരത്തെ ആ ഒരു സംഭവമാണ് ആഡ് ചെയ്യാൻ വേണം. ഇതിലേക്ക് ഇട്ടത് പിന്നെ ഇട്ട ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അത് തന്നെ ഇതിലേക്ക് കുറച്ച് വേപ്പില ആഡ് ചെയ്യണം. ഈ കൊടുക്കണോ? അപ്പോൾ കപ്പ ഓഫ് ചെയ്യണേണ്. കപ്പ ഓഫ് ചെയ്ത് 5 വിസിലോളം അടിച്ച് അത് വെന്തിട്ടുണ്ടാവുമെന്നാണ് നമ്മ പറയണത്. കളറായി കഴിയുമ്പോൾ ചെറിയൊരു ഗോൾഡൻ കളറായി കഴിയുമ്പോൾ അതിലേക്ക് മഞ്ഞപ്പൊടി അല്ലേ? ഇതിലേക്ക് മഞ്ഞപ്പൊടി ആഡ് ചെയ്യണം. മഞ്ഞപ്പൊടി ലേശം ഇടാൻ നമ്മളോട്ടോ. ഇത് ഇടണ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ അടുക്കളൊക്കെ പോകാനല്ലേ നമ്മളെ അല്ലേ? എന്ത് പോകാൻ വേണ്ടിയാണ് തീർന്നപ്പോ? മഞ്ഞപ്പൊടി ഇടുന്നതിന്റെ മെയിനായിട്ടുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാൻ പാടില്ല, അമ്മയ്ക്കും അറിയാൻ പാടില്ല. അപ്പൊ ഞാൻ ചോദിച്ചിട്ടൊന്നും അറിയാൻ പാടില്ല പറയണത്. മീറ്റിൽ പ്രധാനമാണെന്ന് പറഞ്ഞ് ആളോട് ചിരിക്കുന്നുണ്ട്. അല്ല പിന്നെ നമ്മളെ കൂടി ഒരാവശ്യത്തിന് അല്ലേ? നമുക്ക് എന്താ പറയുക വേണം ഒരാവശ്യത്തിന് നമുക്ക് മുളക് വേണോ? മുളക് വേണോന്നുള്ളവര് കുറച്ച് അധികം ഇടുക. അപ്പൊ വെള്ളം ആഡ് ചെയ്യുന്നുണ്ട് ഇതിലേക്ക്. പച്ചമുളക് ഇതിലേക്ക് പച്ചമുളക്, അതായത് വെള്ളം ഒഴിച്ച ശേഷം പിന്നെ പച്ചമുളക് കൂടി ആഡ് ചെയ്തു. ഉപ്പ് ആവശ്യത്തിന്, അനാവശ്യത്തിന് ആവരുത് ഉപ്പ്. പുളി ഇടാൻ വിട്ടുപോയി പുളി ഇടുക. ആ പുളി വെള്ളം ഒഴിക്കുക. ഇതെങ്ങനെയാണ് എന്തോറും ഇങ്ങനെയാണ് ഇതിന്റെ കാര്യം? പുളി ഇടാം. 1/2 കിലോ മീറ്റിന് 4 ചോള. 1/2 കിലോ മീറ്റിന് 4 ചോള പുളിയാണ് ഇട്ടത് അമ്മ. തിളയ്ക്കുമ്പോൾ മീൻ ആഡ് ചെയ്തതിലേക്ക് നന്നായിട്ട് പുളി പറ്റി ശേഷം മീനിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതെ. അപ്പോൾ ഇടാൻ മീൻ ആഡ് ചെയ്തിട്ടുണ്ട്, കുറച്ച് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ട് മീൻ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് തിളച്ച് കഴിയുമ്പോൾ അല്ലേ അമ്മേ? നന്നായിട്ട് തിളച്ച് പുളിയുടെ അതെ പുളിയുടെ രസം വരുമ്പോൾ അതെങ്ങനെ അറിയും? ടേസ്റ്റ് ചെയ്ത് നോക്കി. ഉപ്പൊക്കെ പാകത്തിനാണെന്ന് നോക്കണം. അതിനുശേഷം ചേർന്നിട്ടുണ്ടാവും അപ്പം ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ. മീൻ ഇട്ട ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി ഇങ്ങനെ കൊടുക്കുക. അതെ വേപ്പില ആഡ് ചെയ്യുന്നതാണ്. അപ്പൊ കപ്പ റെഡി ആയിട്ടുണ്ട്. എന്താ നോക്കിയാണത്? അതെ കണ്ട ഗൈസ്. അപ്പൊ ഇങ്ങനെ വേണം. ഇങ്ങനെ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനായിട്ടുള്ള ടേസ്റ്റും
അപ്പോൾ ദേ നമ്മുടെ ദേ മീൻകറി നല്ല തിളച്ച് പൊങ്ങണ പരുവമായിട്ടുണ്ട്. ഇതൊന്ന് പൊക്കിയമേ നോക്കട്ടേ, ഇതിൻ്റെ അകത്ത് നോക്കി. അപ്പോൾ ദേ തുറക്കാൻ വേണ്ടി ഇപ്പോൾ നീരാവേക്ക് ഇങ്ങനെ പൊങ്ങി വരും. ഓ എൻ്റെ പൊന്നേ, നല്ല കിടിലോസ്റ്റി മീൻകറി. ഇനിയിപ്പോൾ കഴിച്ച് നോക്കിയിട്ട് പറയാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഞാനധികം ഫേസൊന്നും ബ്ലോഗിൽ കാണിക്കാത്തതുകൊണ്ട് എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ സുഹൃത്തിനെ കൊണ്ട് ടേസ്റ്റ് ചെയ്തിരിക്കും. അപ്പോൾ ഇത് വേവട്ടെ, ഒന്ന് ഇളക്കി കൊടുത്തേക്കണം. ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ മീൻകറി എന്ത് വില കിട്ടില്ലാനായിട്ടിരിക്കേണ്ടത്. ഓ നോക്കി കണ്ടോ. ഇനിയിപ്പോൾ ഇത് അതെ നേരെ എടുത്ത് നമ്മൾ പ്ലേറ്റിലേക്ക് എടുത്തിട്ട് അത് ടേസ്റ്റ് ചെയ്യാൻ പോണേന്, കഴിക്കാൻ പോണേന്. ഓക്കെ, മീൻകറി പ്ലേറ്റിലേക്ക് എടുക്കണ്ട അമ്മ. വേണ്ട വരുന്നത് ഓടിക്കൂ. ഓ ചാറ് കുറച്ച് വെച്ച് നോക്കട്ടെ. ഓ ചാറ് ഒഴിക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു കപ്പയിലേക്ക് ഇതങ്ങോട്ട് ആഡ് ചെയ്യണം. കപ്പ അപ്പം ഇതിലേക്ക് ആഡ് ചെയ്ത് നമ്മളിപ്പോൾ കഴിക്കും. ഓ അത് വേറെ മൂടായിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ. അത് ടേസ്റ്റ് ചെയ്യിപ്പിക്കാൻ പോണേണ് നമ്മ. അതുപോലെ നമ്മ വീട്ടുകാർ മാത്രം ടേസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ജെന്യുവനായിട്ടുള്ളൊരു റീസണും കൂടി അറിയണ്ടേ, ഇതിൻ്റെ പിന്നിലുള്ള ഒരു ടേസ്റ്റും കൂടി അറിയണ്ടേ. അപ്പം ഇതൊന്ന് ടേസ്റ്റ് ചെയ്യുമോ? അപ്പം മീൻ കറി ഒന്ന് അയച്ചു നോക്കിയായിരുന്നു ടേസ്റ്റ് എങ്ങനെയാണെന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? അമ്മ വെച്ച ഞാനും ഒന്നും കൂടി ഉണ്ടായി അതിൽ ഉണ്ടാക്കിയപ്പോ. എങ്ങനെയുണ്ട് നോക്കില്ല അതില്? വെറുതെ പറയിപ്പിക്കാൻ വേണ്ടി വന്നാ വിചാരിച്ചത്, പക്ഷെ ശരിക്കും കൊള്ളാം, സൂപ്പർ. അതെ കൊള്ളാമോ? ജെന്യുവനായിട്ട് അവളത് മറുപടി പറഞ്ഞിട്ട് കൊള്ളാം, അവൻ കിടിലനായിട്ടാണ് പറയണത്. മാമേ വന്നാ മാമേ മീൻ കറി അപ്പ ഉണ്ടാക്കിയ. ആ ഇന്നുണ്ടാക്കിയ ഇന്ന് കൊള്ളാം. ഞാനത് യൂട്യൂബ് വ്ളോഗ് തന്നെയാണ്. അത് നീ പറയണല്ലേ? ആ കുഴപ്പമില്ല, ഞാൻ അത് ഇങ്ങനെ ഉണ്ടാക്കിയത് വീട്ടിൽ നിന്ന്. ടേസ്റ്റ് നോക്കട്ടാ, പോട്ടെ. അല്ല എങ്ങനെയുണ്ട്? എന്താ കുറവ് കൂടുതൽ? അപ്പോൾ ഗൈസ് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും താങ്ക് യു സോ മച്ച്. അപ്പോൾ എനിക്ക് ഭയങ്കര നടുവേദനയായിരുന്നു. അപ്പോൾ ഞാൻ ESI ലീവാണ്. ജോലിക്ക് പോയിട്ടില്ല. 2 ദിവസമായിട്ട് ജോലിക്ക് പോയിട്ടില്ല. ഡോക്ടർ റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞു. കാരണം ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് വെക്കലാണ് അവിടെ മെയിനായിട്ട്. ലോഡിങ് പണിയാണ് അവിടെ അപ്പോൾ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് നടുവേദന വന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇപ്പോൾ ഒരുപാട് വഴക്ക് പറഞ്ഞ് ഇതെന്താ നടുവിന് ഭയങ്കര നീർക്കെട്ടാണല്ലോ, ഗുളികയൊക്കെ കഴിക്കണം എന്ന് പറഞ്ഞ് ഗുഡ് മെഡിസിനൊക്കെ എഴുതിയിട്ടുണ്ട്. 2 ദിവസമായിട്ട് ലീവാണ്. അപ്പോൾ ഇനിയും അങ്ങോട്ടും കുറച്ച് ലീവ് എടുക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഫുഡ് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, കിടിലനാണ്. ചെറിയൊരു ഉപ്പിൻ്റെ കുറവുണ്ടായി തോന്നുന്നത്. കഞ്ഞി തിളച്ചു പോയി കഞ്ഞി എടുത്ത്. അപ്പോൾ മാമേ, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ഇട്ട് വരുന്നവരേക്കും ബൈ ബൈ. താങ്ക് യു ഫോർ വാച്ചിങ് മൈ ചാനൽ. ഇറ്റ്സ് മീ ക്ലച്ച് ഹാർട്ട്. ബൈ പറഞ്ഞമേ. ഓക്കെ. അപ്പോൾ ഇനിയും കുറച്ച് ഇതേപോലെയൊക്കെ ഇടയ്ക്കൊക്കെ ഒരു ഫുഡ് ബ്ലോഗൊക്കെ ആയിട്ട് ഇടയ്ക്ക് കാണാം. ഓക്കെ ബൈ.